ഞാനിപ്പോൾ നിൽക്കുന്നത് റോഡും മരുഭൂമിയും ഒരുമിച്ച് ചേരുന്നൊരു സ്ഥലത്താണ്. കാരണം എന്നോടൊപ്പമുള്ളത് ഫോക്സ്വാഗൻ ടൂറഗ് എന്ന 5-സീറ്റർ SUV-യുടെ പുതിയ ജനറേഷൻ. ടൂറഗ് വളർന്നിരിക്കുന്നു, അകത്തും പുറത്തും. ഏകദേശം 8 സെൻറ്റിമീറ്റർ നീളവും 4.5 സെൻറ്റിമീറ്റർ വീതിയും കൂടിയിട്ടുണ്ട്. ഇത് എടുത്തറിയാനാവുന്നത് ബൂട്ട് സ്പേസിലാണ്. 620 ആയിരുന്ന ബൂട്ട് സ്പേസ് ഇപ്പോൾ 810. ഈ വൈഡ് ഗ്രില്ല് തന്നെ നോക്കൂ. ദ റൈഡ് ഹൈറ്റ് ഇസ് മോർ. പുതിയ ടൂറഗിന് 9 സെന്റിമീറ്റർ കൂടുതൽ ആഴത്തിലും സഞ്ചരിക്കാം. ഒരു പവർഫുൾ എഞ്ചിൻ, ഒരു സ്മൂത്ത് 8-സ്പീഡ് ഗിയർ ബോക്സ്. പക്ഷേ ക്വിക്ക് ആക്സലറേഷൻ ഇതെല്ലാം ആലോചിച്ച ശേഷമാണ് ഫുൾ പവറിലേക്ക് എത്തുക. സ്പോർട്സ് മോഡ് ഇസ് മച്ച് ക്വിക്കർ, ബട്ട് ദ മോസ്റ്റ് അമേസിംഗ് തിങ് ഇസ് ഹൈവേ ഫ്യൂൽ ഇക്കോണമി. ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു ഫുൾ ടാങ്കിന് 800 കിലോമീറ്റേഴ്സിന് മേലെ സഞ്ചരിക്കാം. മറ്റൊരു ശരിക്കും പ്രീമിയം ഫീച്ചർ ഇസ് ദ ക്വയറ്റ്നെസ് ഓഫ് ദ റൈഡ്. വളരെ നിശബ്ദവും സുഖകരവുമാണ് യാത്ര. ടൂറഗിന്റെ ക്യാബിനിൽ 4-സോൺ എയർ കണ്ടീഷനിങ് ആണ്. അതായത് ഓരോരുത്തർക്കും അവരവരുടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. സോ കഴിഞ്ഞ ദിവസം എന്നോടൊപ്പം ട്രാവൽ ചെയ്തയാൾ ഇവിടെ കിടുകിട വിറച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വളരെ കംഫർട്ടബിൾ. നോക്കിയപ്പോഴല്ലേ എന്റേത് 23 ഡിഗ്രിയിലും അത് ലോയിൽ ഏകദേശം 15 ഡിഗ്രിയിലുമായിരുന്നു. The steering is the right size. പക്ഷേ ഗിയർ ലിവർ കുറച്ച് വലുതായി പോയില്ലേ എന്നൊരു സംശയം. ആന്റി റോൾ ബാറും എയർ സസ്പെൻഷനും ഒക്കെ ചേർത്ത് ബോഡി റോൾ വളരെ മിനിമൽ. ടൂറഗിൽ ധാരാളം ഡ്രൈവർ അസിസ്റ്റൻസ് ഫീച്ചേഴ്സ് ഉണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ, ലെയിൻ ഡിപ്പാർച്ചർ അസിസ്റ്റ്, ഫ്രണ്ട് കൊളിഷൻ അലേർട്ട്, റിയർ ക്രോസ് ട്രാഫിക് അലേർട്ട്. ഇതെല്ലാം അലേർട്ട് ചെയ്യുക മാത്രമല്ല, പുറകിൽ തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കാർ തനിയെ ബ്രേക്ക് ചെയ്യും. അതുപോലെ തന്നെ അറിയാതെ നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്ത് ലെയിൻ മാറാൻ തുനിഞ്ഞാൽ കാർ അതിന് സമ്മതിക്കില്ല. ഡ്രൈവിംഗ് മോഡ്സ് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. നോർമൽ, സ്പോർട്ട്, ഇൻഡിവിജ്വൽ, സ്നോ, ഓഫ് റോഡ് അങ്ങനെ. ടൂറഗ് ഓൾ വീൽ ഡ്രൈവ് ആണ്. ഓഫ് റോഡ് പോകാൻ സാമാന്യം കേപ്പബിൾ ആണ്. ഓഫ് റോഡ് മോഡ് എടുക്കുമ്പോൾ 2 ഓപ്ഷൻ വരും: ഓട്ടോ, എക്സ്പെർട്ട്. എക്സ്പെർട്ട് മോഡിൽ ചില ഫീച്ചേഴ്സ് നമുക്ക് കോൺഫിഗർ ചെയ്യാം. പുതിയ ഫോക്സ്വാഗൻ ടൂറഗ് കുറെ കൂടെ പ്രീമിയം ആണെന്ന് പറയുമ്പോൾ ടെക്നോളജി അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ടൂറഗിൽ 2 സ്ക്രീൻ ഉണ്ട്. ഈ 15-ഇഞ്ച് ടച്ച് സ്ക്രീനിലാണ് കൺട്രോൾ എല്ലാം. കൈ തൊടാതെ തന്നെ സ്ക്രീൻ കോണ്ടന്റ് മാറ്റാൻ കഴിയുന്ന ജസ്റ്റർ കൺട്രോൾ പോലെയുള്ള പ്രീമിയം ഫീച്ചേഴ്സ് വരെയുണ്ട്. ഇത്രയും ടെക്നോളജി റിച്ച് ആയതുകൊണ്ടാണെന്ന് സമാധാനിക്കാം ചിലപ്പോ സ്ക്രീൻ റെസ്പോൺസ് സ്ലോ ആകുന്നത്. എല്ലാം ടച്ച് സ്ക്രീനിലായി കഴിഞ്ഞപ്പോ ചില മാനുവൽ കൺട്രോൾ ബട്ടൺസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്റ്റെപ്സ് സേവ് ചെയ്യാമെന്ന് തോന്നിപ്പോകും. ലൈക്ക് ഈ വോളിയം കൺട്രോൾ ബട്ടൺ ഇസ് എ ഗ്രേറ്റ് ഹെൽപ്പ്. ടൂറഗിലെ ചില മെറ്റീരിയൽസ് വളരെ പ്രീമിയമാണ്, ലൈക്ക് ദിസ് ലെതർ, വുഡ്. പക്ഷെ ചിലത് നമ്മെ ഇപ്പോഴും ഇതൊരു പീപ്പിൾസ് കാർ ആണെന്നത് ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് യൂഷ്വലി കാറുകളിൽ ഒരു സൺവൈസർ ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒന്നുകിൽ ഇങ്ങനെ വയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വയ്ക്കാം. പക്ഷെ വല്ലാതെ വെയിലുള്ള 2 ഭാഗത്തു നിന്നും വെയിലുള്ള സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്: ഒരു എക്സ്ട്രാ വൈസർ. അത് ഫോക്സ്വാഗൻ ടൂറഗിൽ കൊടുത്തിരിക്കുന്നു. സോ യു ക്യാൻ ആക്ച്വലി കവർ ഈ 2 സൈഡും, 2 ഭാഗത്തു നിന്ന് വെയിൽ നമുക്ക് കവർ ചെയ്യാൻ കഴിയും. ഇതിനുള്ളിലുമുണ്ട് നമുക്ക് യൂസ് ടു ആകേണ്ട ചില കാര്യങ്ങൾ. പലപ്പോഴും ഡോറൊന്ന് അമർത്തി അടയ്ക്കേണ്ടി വരും. ഔഡി, BMW, മെർസിഡീസ് തുടങ്ങിയ പ്രീമിയം ജർമ്മൻ കാറുകളിൽ മാത്രം കാണാൻ കഴിയുന്ന ടെക്നോളജികളാൽ സമ്പന്നമായ വലിയ ഡ്യുവൽ സ്ക്രീൻസ്. ഇതുപോലെയുള്ള ഫീച്ചേഴ്സ് നൽകുക വഴി ഫോക്സ്വാഗൻ ടൂറഗിനെ അതിന്റെ സെഗ്മെന്റിൽ നിന്ന് തന്നെ എടുത്തുയർത്തിയിരിക്കുന്നു. ഒരു പ്രീമിയം ഇമേജ് നൽകി. പുതിയ ടൂറഗ് gives you boasting power. പോർഷെ കായനും ഔഡി Q7-ഉം മറ്റും വാങ്ങിയ സുഹൃത്തുക്കളുടെ മുമ്പിൽ സേവിങ്സിന്റെ കാര്യം പറഞ്ഞ് തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന പുതിയ SUV.